ജീവിക്കൂ ടേസ്റ്റ് ലൈഫിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ വർഷവും കുട്ടേട്ടൻ്റെ പറമ്പിലാണ് ന്യൂ ഇയർ ആഘോഷിക്കാറ്. ഇത്തവണ നമ്മളിവിടെ കൃഷിയും ഒരു കൂടാരവും ഒക്കെ കെട്ടി ജീവിക്കൂ ടേസ്റ്റ് ലൈഫിൻ്റെ ഫാം ഹൗസ് ആക്കി മാറ്റിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ ഇത്തവണ ന്യൂ ഇയർ ബ്ലാസ്റ്റ് ചെയ്യാൻ പോകുന്നത്. പതിവ് ഗ്രിൽഡ് ബിരിയാണി ഐറ്റംസിൽ നിന്ന് മാറി ഇത്തവണ ഇളനീർ ചിക്കനാണ് നമ്മൾ ട്രൈ ചെയ്യുന്നത്. ആദ്യം നമുക്ക് കുറച്ച് മുളകും കറിവേപ്പിലയും പറിച്ചിട്ട് വരാം. ആവശ്യത്തിന് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് പേസ്റ്റ് ആക്കി വെക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, മുളക് പൊടി, ഉപ്പ്, മല്ലിച്ചപ്പ്, ചെറുനാരങ്ങ, പിന്നെ ഇളനീരും എടുത്തു വെക്കാം. ചെറുതായി അരിഞ്ഞു വെച്ച ചിക്കൻ ഈ ചേരുവകൾ ചേർത്ത് 1 മണിക്കൂർ മാരിനേറ്റ് ചെയ്തു വെക്കാം. ചെത്തി വെച്ച ഇളനീരിൽ പാകത്തിനൊരു ഹോൾ ഉണ്ടാക്കി അതിലേക്ക് ചിക്കൻ നിറക്കാം. ഈ സമയം കൊണ്ട് മൈദമാവ് കുഴച്ചു വെച്ചിട്ടുണ്ട്. ചിക്കൻ ലീക്ക് ആവാണ്ടിരിക്കാൻ വാഴയില വെച്ച് ഹോളടക്കാം. എന്നിട്ട് അതിൻ്റെ മേലെ കുഴച്ചു വെച്ച മൈദമാവ് പറ്റിച്ചു വെക്കാം. ഇത് ചുട്ടെടുക്കാൻ വേണ്ടി കൽക്കരി വെച്ച് ഫുൾ ഫ്ലെയിമിൽ അടുപ്പ് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നായി അടുപ്പിലേക്ക് വെക്കാം. എല്ലാ ഭാഗവും വേവാൻ വേണ്ടി ഇടയ്ക്കിടെ മറിച്ചു കൊടുക്കാം. വെന്തു തുടങ്ങുമ്പോൾ അകത്തുനിന്ന് പുക പുറത്തു വരും. ഇത് വേവാൻ വേണ്ടി ഏകദേശം 1.5-2 മണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടി വരും. വെന്ത് കഴിയുമ്പോൾ ചിക്കൻ്റെ നെയ്യ് അകത്തുനിന്ന് ഊറി പുറത്തു വരും. നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ടാവും. ഇനി ഓരോന്നായി പൊളിച്ചു നോക്കാം. അടപ്പ് തുറക്കുമ്പോൾ തന്നെ നല്ല ചിക്കൻ്റെയും കരിക്കിൻ്റെയും മിക്സ് ആയിട്ടുള്ളൊരു സ്മെല്ല് അടിക്കുന്നുണ്ട്. ചിക്കൻ ഇളനീരിൻ്റെ ഉള്ളിൽ നിന്ന് വേവുന്നതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റും ഇതിൻ്റെ സോഫ്റ്റ്നെസ്സും ഇതിനെ ഒരു വെറൈറ്റി ആക്കിയിട്ടുണ്ട്. ഇത് ചൂടോടുകൂടി നല്ല പൊറോട്ടേൻ്റെയും കുബൂസിൻ്റെയും കൂടി നമുക്ക് കഴിക്കാം. ജീവിക്കൂ ടേസ്റ്റ് ലൈഫിൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ കൂടുതൽ വീഡിയോസ് കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ഇനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതുപുത്തൻ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്.